നമസ്കാരം, ഞാൻ ഡോക്ടർ ജാക്ലിൻ. ഹെൽത്ത് ആർട്സ് ബ്യൂട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചുമ വരിക എന്നത് സാധാരണമാണ്. സാധാരണ കഫം അധികമായി കഴിയുമ്പോൾ ചുമ വരാറുണ്ട്, അല്ലെങ്കിൽ കാലാവസ്ഥ മാറിയാൽ ചുമ വരാറുണ്ട്. നിങ്ങൾക്ക് തണുപ്പ് അധികമായിട്ട് കഴിച്ചാലൊക്കെ ചിലവർക്ക് ചുമ വരാറുണ്ട്, പൊടിയടിച്ചാലൊക്കെ. അപ്പോൾ ഇങ്ങനെ സാധാരണയായിട്ടും വരുന്ന ചുമയ്ക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പൊടിക്കൈകൾ ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നു. പക്ഷേ ചുമ വേറെ തരവുമുണ്ട്. ചില അസുഖങ്ങളുടെ സിംറ്റമായിട്ടും ചുമ വരാറുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില മാറാരോഗങ്ങളുടെയൊക്കെ സിംറ്റമായിട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു മരുന്ന് തന്നെ, ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ BP-യുടെ ഒക്കെ മരുന്ന് തന്നെ നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് ഒരു മെഡിസിൻ തന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്നാലൊക്കെ ചുമ വരാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ചുമയല്ല. സാധാരണ ഞാൻ ഈ മേൽ പറഞ്ഞ കഫം കൊണ്ട് വരുന്നതും കാലാവസ്ഥ മാറിയോണ്ടോ അല്ലെങ്കിൽ തൊണ്ടയിലെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയോ വരുന്ന ചുമ, അല്ലെങ്കിൽ തൊണ്ടയിലെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു കരകരപ്പ് അങ്ങനെ വരുന്നതിനൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ പൊടിക്കൈകളാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ആദ്യമേ തന്നെ നിങ്ങൾക്ക് ആടലോടകം, ഇപ്പോൾ അധികം ആൾക്കാരുടെ വീട്ടിലുണ്ടോയെന്ന് അറിയത്തില്ല, ഉണ്ടെങ്കിൽ ആടലോടകം വാട്ടിപ്പിഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അതിൻ്റെ അത് ചുക്കിൻ്റെ പൊടി, അതായത് 1 ടീസ്പൂൺ ആടലോടകത്തിൻ്റെ നീരിൽ 1/4 ടീസ്പൂൺ ചുക്കുപൊടി ചേർത്തിട്ട് നിങ്ങൾക്ക് ഒരു കുഴമ്പ് രൂപമാക്കിയിട്ട് കഴിക്കാവുന്നതാണ്. ഇതും ഒരു ദിവസത്തിൽ 4-5 പ്രാവശ്യം നിങ്ങൾ കഴിക്കേണ്ടതാണ്. അതുപോലെ രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ 1/2 ഗ്ലാസ് ചൂടുവെള്ളത്തിൽ 1 നുള്ള് ഇന്ദുപ്പും 4 നുള്ള് ചുക്കിൻ്റെ പൊടിയും ഇട്ട ശേഷം അത് കലക്കിയിട്ട് നിങ്ങൾക്ക് കുടിക്കുന്നത് നല്ലതാണ്. ഇത് ഈസി ആയിട്ടുള്ള ഒരു റെമഡിയാണ്. നിങ്ങൾക്ക് വീട്ടിൽ വെള്ളമുണ്ട്, അതുപോലെ തന്നെ ഇന്ദുപ്പ് മിക്കവാറും എല്ലാവരുടെയും വീട്ടിലുണ്ടാവാറുണ്ട്. അതുപോലെ ചുക്കുപൊടിയും ഉണ്ടാവും. അപ്പോൾ 1 ഗ്ലാസ് വെള്ളത്തിന് 2 നുള്ള് ഇന്ദുപ്പും 4 നുള്ള് ചുക്കിൻ്റെ പൊടിയും ഇട്ട ശേഷം നിങ്ങൾ അതൊന്ന് മിക്സ് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ നിങ്ങളൊരു ദിവസേന ഒരു 4 വട്ടമെങ്കിലും ഈ 1/2 ഗ്ലാസ് വെള്ളത്തിൽ ഉള്ള ഈ പ്രയോഗം ചെയ്യേണ്ടതാണ്. അടുത്തതായിട്ട് വരുന്നത് തിപ്പല്ലി വെച്ചിട്ടുള്ളതാണ്. തിപ്പല്ലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഞാൻ തന്നെ തിപ്പല്ലിയെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് കുരുമുളകൊക്കെ പോലെ ഇരിക്കുന്ന ഒരു ആയുർവേദ മെഡിസിനാണ് തിപ്പല്ലി എന്നുള്ളത്, അതേ വിഭാഗത്തിൽപ്പെട്ട. അപ്പോൾ തിപ്പല്ലി നിങ്ങൾ വീട്ടിൽ വാങ്ങിച്ചു വെക്കുന്നത് വളരെ നല്ലതാണ്. അതിൻ്റെ തിരി പോലെയാണ് അതിൻ്റെ കായ് ഇരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ വീട്ടിൽ അങ്ങാടിക്കടകളിലൊക്കെ കിട്ടും. അത് വീട്ടിൽ എപ്പോഴും സ്റ്റോക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ചുമയ്ക്ക് ഇത്ര നല്ലൊരു മെഡിസിൻ വേറെ ഇല്ല. അപ്പോൾ തിപ്പല്ലി പൊടിച്ചത് 1/4 ടീസ്പൂണും 1/4 ടീസ്പൂൺ തേനും മിക്സ് ചെയ്ത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അതും 4-5 പ്രാവശ്യമായിട്ട് കഴിക്കുന്നതും നിങ്ങൾക്കൊരു 2 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ചുമ നിൽക്കുന്നതാണ്. അടുത്തതായിട്ട് ചുമയ്ക്ക് വേണ്ടിയിട്ട് തിപ്പല്ലി, കുരുമുളക്, ചുക്ക്, കൽക്കണ്ടം ഇവ ഈക്വൽ ക്വാണ്ടിറ്റി എടുത്തിട്ട് പൊടിച്ചിട്ട്, അപ്പോൾ ഈ ഒരു പൊടിക്ക് നമ്മൾ ത്രികടു ചൂർണം എന്ന് പറയാറുണ്ട്. തിപ്പല്ലി, കുരുമുളക് അല്ലെങ്കിൽ ചുക്കിന് ത്രികടു എന്നാണ് പറയുന്നത്. ഇവ 3ഉം പൊടിച്ച് വെച്ച് കൽക്കണ്ടവുമായിട്ട് ചേർത്ത് പൊടിച്ചത് നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആശ്വാസം കിട്ടും. ഇത് പൊടിയായിട്ട് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ലിക്ക് ചെയ്ത്, അതായത് അലിയിച്ചലിയിച്ച് കഴിക്കാവുന്നതാണ്. അടുത്തതായിട്ട് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരു 1/2 ടീസ്പൂൺ ചെറുനാരങ്ങ നീര് എടുക്കുക. അതിൽ 4-5 നുള്ള് മഞ്ഞൾപ്പൊടി ഇടുക. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ തേനും ഇട്ട ശേഷം ഇത് മിക്സ് ചെയ്തിട്ട് ഇതും ഇടയ്ക്കിടയ്ക്ക് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചുമ പെട്ടെന്ന് നിൽക്കുന്നതാണ്. അടുത്തത് ചുമക്കൂർക്ക എന്ന് പറയുന്ന, പനിക്കൂർക്കയുടെ ഒക്കെ വിഭാഗത്തിൽപ്പെട്ട ചുമക്കൂർക്ക എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്. ആ ചെടിയെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് കൂടുതൽ അറിവ് വേണമെങ്കിൽ എൻ്റെ തന്നെ നമ്മുടെ ഹെൽത്ത് ആർട്സ് ബ്യൂട്ടിയിൽ നമ്മൾ പനിക്കൂർക്കയെക്കുറിച്ചൊരു വീഡിയോ ഇട്ടതിൽ ഞാൻ ചുമക്കൂർക്ക എങ്ങനെ നിങ്ങൾക്ക് തിരിച്ചറിയാം എന്നതിനെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ആയിട്ട് തരാം, അപ്പോൾ നിങ്ങൾക്ക് അത് കാണാൻ വേണ്ടി സാധിക്കും. ചുമക്കൂർക്ക എന്ന് പറഞ്ഞാൽ നല്ലൊരു പ്ലാന്റ് ആണ്, വളരെ ബെനിഫിഷ്യൽ ആയിട്ടുള്ള, നമുക്ക് വീട്ടിൽ നട്ട് വളർത്തേണ്ട, പ്രത്യേകിച്ച് കുട്ടികളുള്ള വീട്ടിൽ നട്ട് വളർത്തേണ്ട പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ചുമക്കൂർക്കയുടെ 2 ഇലയുടെ നീര് നിങ്ങൾ പിഴിഞ്ഞെടുത്ത ശേഷം തേനുമായിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതും ദിവസവും ഒരു 3 പ്രാവശ്യമെങ്കിലും കഴിക്കാം. ചുമയ്ക്കുള്ള മെഡിസിൻ കഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ രാവിലെ വൈകുന്നേരം മാത്രം കഴിച്ചിട്ട് അതിന് ഗുണം കിട്ടില്ല. നിങ്ങളൊരു 2 മണിക്കൂർ ഇടവിട്ട് കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഈ പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 2 ദിവസം കൊണ്ട് ചുമ നന്നായിട്ട് മാറിക്കിട്ടും. അതുപോലെ ഒച്ചയടപ്പ് അല്ലെങ്കിൽ തുണ്ടയിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഈ പറഞ്ഞതുപോലെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്ന രീതിയിലുള്ള മെഡിസിൻ്റെ അഡ്മിനിസ്ട്രേഷനാണ് സാധാരണയായിട്ടും നടത്താറ്. ആയുർവേദം അങ്ങനെയാണ് പറയുന്നതും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ സാധാരണ വരുന്ന ചുമയെ ചെറുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ പൊടിക്കൈകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു.
മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.